കടുവയിറങ്ങിയ വയനാട് കുറുക്കൻ മൂലയിൽ സുരക്ഷ കൂട്ടിയിരിക്കുകയാണ്. ഏതു തരത്തിലുള്ള സുരക്ഷാ സംവിധാനമാണ് അവിടെ ഒരുക്കിയിരിക്കുന്നതെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. കുറുക്കൻ മൂലയിൽ കടുവയുടെ ആക്രമണം ഉണ്ടായി. അവിടെ വളർത്തുമൃഗങ്ങളെ കടുവ കൊന്നൊടുക്കുന്നത് തുടങ്ങിയിട്ട് കുറച്ചു കാലമായി. അതിനിടയിലാണ് ഇപ്പോൾ സുരക്ഷ കൂട്ടേണ്ട ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിയത്. ഇന്ന് ഒരു ആടിനെയാണ് കടുവ ആക്രമിച്ചത്. സ്കൂൾ കുട്ടികൾക്ക് പോലീസ് സംരക്ഷണം, സ്കൂളിലേക്ക് പോകുന്നതിനും തിരിച്ചു വരുന്നതിനും ഏർപ്പെടുത്താനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ പാൽ പത്രം ഇത് വിതരണം ചെയ്യുന്ന സമയത്തും പോലീസും വനംവകുപ്പും അവർക്കുള്ള സുരക്ഷകളെല്ലാം ഒരുക്കും എന്നാണ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ കുറുക്കൻ മൂലയിൽ വൈദ്യുതി ബന്ധം ഒരു കാരണവശാലും തടസ്സപ്പെടരുതെന്നുള്ള നിർദ്ദേശം KSEB നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്ന് മാനന്തവാടി മേഖലയിലെ 5 ഡിവിഷനുകളിലായിരുന്നു നിരോധനാജ്ഞ ഏർപ്പെടുത്തിയിരുന്നത്. പക്ഷേ അത് കൂടുതൽ മേഖലയിലേക്ക് വ്യാപിക്കണോ എന്നുള്ള കാര്യത്തിൽ പിന്നീടായിരിക്കും തീരുമാനം ഉണ്ടാവുക. അതോടൊപ്പം ജനങ്ങൾക്കായുള്ള നിർദ്ദേശം, ജനങ്ങൾ ഒരു കാരണവശാലും ഇത് ലംഘിക്കാൻ പാടില്ല, രാത്രി സമയത്ത് ജനങ്ങളാരും ഈ മേഖലയിലുള്ളവർ പുറത്തിറങ്ങരുതെന്നുള്ള കർശനമായ നിർദ്ദേശമാണ് വന്നിരിക്കുന്നത്. പ്രത്യേകിച്ചും ഈ കടുവയുടെ സാന്നിധ്യം CCTV ക്യാമറകളിലടക്കം ലഭിച്ച ഒരു സാഹചര്യത്തിൽ കടുവ ഇപ്പോഴും ആ പ്രദേശത്ത് വളരെ സജീവമായി ഉണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ കടുവയെ തെരഞ്ഞു കണ്ടുപിടിക്കുന്നതിനായി കുങ്കിയാനകളെ വിന്യസിച്ചിട്ടുണ്ട്. ഈ കുങ്കിയാനകളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഈ കുങ്കിയാനകൾ മുത്തങ്ങ വന്യജീവി സങ്കേതത്തിൽ പ്രത്യേക പരിശീലനം നേടിയ 2 കുങ്കിയാനകളാണ്. അവ കുറുക്കൻ മൂലയിലേക്ക് എത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കടുവ എവിടെയാണെന്ന് കണ്ടെത്തുന്നതിനായുള്ള നിരീക്ഷണം അത് ഡ്രോണുകൾ ഉപയോഗിച്ചും ഇപ്പോൾ സജ്ജമാക്കിയിട്ടുണ്ട്. അത്തരത്തിലുള്ള നിരീക്ഷണവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. പ്രദേശത്ത് കാട് മൂടിക്കിടക്കുന്ന സ്ഥലങ്ങളുണ്ട്. അവിടെയൊക്കെ ഈ കാട് വെട്ടിത്തെളിക്കാൻ റവന്യൂ വകുപ്പിന് നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള ക്രമീകരണങ്ങൾ ഇതിനകം തന്നെ ഏർപ്പെടുത്തി കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ജാഗ്രത പാലിക്കണമെന്ന് ജനങ്ങളോട് വീണ്ടും അഭ്യർത്ഥിക്കുകയാണ് ജില്ലാ ഭരണകൂടം. വയനാട് കളക്ടർ എ ഗീതയുടെ പ്രതികരണത്തിലേക്ക്. കടുവയുടെ ലൊക്കേഷൻ ആക്ച്വലി അത് ഒരു ദിവസം ഇവിടെ സൈറ്റ് ചെയ്യുന്നെങ്കിൽ പിന്നെ വേറൊരു സൈറ്റിലാണ്. അപ്പോൾ ആ ഒരു പാറ്റേണിലല്ല മൂവ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അതിനെ ലൊക്കേറ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ട് വരുന്നുണ്ട്. ബട്ട് എവിടെയൊക്കെ നമ്മൾ കോൺസെൻട്രേഷൻ കണ്ടു അവിടെ തന്നെ നമ്മളിപ്പോൾ കേജ് സ്ഥാപിച്ചിട്ടുണ്ട്. പക്ഷേ കേജിലോട്ട് കയറുന്നില്ല എന്നുള്ളൊരു വിഷയമുണ്ട്. അവിടെ അല്ല വരുന്നത്, വേറെ ഒരു സ്ഥലത്ത് പോയിട്ടാണ് ഇത് മൃഗങ്ങളെ പിടിക്കുന്നത്. പിന്നെ ഇവരെ ബുദ്ധിമുട്ടുകൾ എല്ലാം നമുക്ക് മനസ്സിലാവുന്നുണ്ട്. നമ്മളിതെല്ലാം എല്ലാ അധികാരികളെയും നമ്മൾ അറിയിച്ചിട്ടുണ്ട്. കോമ്പൻസേഷൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നവർ. ആ കോമ്പൻസേഷൻ ഇതൊരു സ്പെഷ്യൽ എക്സ്ട്രാ ഓർഡിനറി സർക്കംസ്റ്റൻസ് ആണെന്നുള്ള കാര്യം ഞങ്ങൾ ഗവൺമെൻറ്റിൽ അറിയിച്ചിട്ട് ഇവർക്ക് പാക്കേജിലൊന്ന് സ്പെഷ്യൽ പാക്കേജ് എന്തെങ്കിലും കിട്ടാൻ വഴിയുണ്ടോ എന്ന് നമ്മൾ ശ്രദ്ധിക്കുന്നതാണ്. ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.